ഹലോ, വെൽക്കം ടു വേണി കൃഷ്ണാസ് വ്ളോഗ്സ്. അപ്പോൾ നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയൊരു വൈറ്റനിങ് ടിപ്പായിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ കൊറിയക്കാരൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ചേർത്തേക്കുന്നത്. അപ്പോൾ പല വീഡിയോകളിലും കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് നമ്മളൊരു പാക്ക് പോലെ റെഡിയാക്കി ഇട്ട് നോക്കി. പക്ഷേ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ കിട്ടിയത്. ഞാൻ വിചാരിച്ചില്ല ഇത്രയ്ക്ക് നന്നാവുമെന്ന്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യാം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ ടിപ്പുകൾ ഇനി നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ തുടങ്ങുന്നത് ഒരു ചെറിയ സ്ക്രബിലൂടെയാണ്. അത് നമ്മളെപ്പോഴും നമ്മൾ പാക്ക് ഇടുമ്പോൾ ഫസ്റ്റ് ഒരു സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പുതിയ സ്ക്രബാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോലെ. അരിപ്പൊടി വേണം. ഇത് 1 സ്പൂണ് അരിപ്പൊടിയാണുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു തക്കാളി. ഒരു തക്കാളി വേണ്ട, പകുതി തക്കാളി മതി. നമുക്ക് ഇതിനകത്തേക്ക് ഒരു പകുതി തക്കാളിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു പകുതി തക്കാളി എടുക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. അപ്പം അതിനകത്ത് ജ്യൂസ് വരും. അപ്പോൾ ആ ജ്യൂസ് നമുക്ക് മതി. എന്നിട്ട് അത് നമ്മൾ അരിപ്പൊടിയായിട്ട് 1 സ്പൂൺ അരിപ്പൊടി ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ മുഖത്ത് നല്ലപോലെ സ്ക്രബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ജ്യൂസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു സ്പൂണ് തക്കാളിയുടെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തേക്ക് നമുക്ക് 1 സ്പൂണ് അരിപ്പൊടിയും ചേർക്കാം. എന്നിട്ട് പോരെങ്കിൽ ഒരിത്തിരി വെള്ളം കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ മുഖത്തൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ അരിപ്പൊടി എടുത്തിട്ടെ 1 സ്പൂണ് അരിപ്പൊടി ഉണ്ട്. ഇന്നത്തേക്ക് നമ്മൾ തക്കാളിയുടെ ജ്യൂസ് ഒഴിക്കണം. എന്നിട്ട് മിക്സ് ചെയ്യണേ. ഇനി നമുക്ക് മുഖത്തിടാം. നല്ലപോലെ
അപ്പൊ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മുഖം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിലുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ആദ്യത്തെ സാധനം ഞാൻ എടുത്തത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളയിൽ സ്കിൻ ടൈറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ മുഖത്തുള്ള കുരുവന്നുള്ള കുഴികളൊക്കെ അടയാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അടുത്ത സാധനം എടുത്തത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി സ്കിന്നിന് വളരെ നല്ലതാണ്. അടുത്ത സംഗതിയാണ് ചോറ്. ചോറിനകത്ത് ഒരുപാട് അമിനോ ആസിഡ്സും ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ മുഖത്ത് പ്രായമാവുന്നതിന് ചെറുക്കും. അതുപോലെ നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറ്റിത്തരും കേട്ടോ. എല്ലാം കൂടി അരച്ച് വന്നപ്പോൾ ഈ പരുവായി. ഇനി നമ്മളിതിനെ തേച്ച് പിടിപ്പിക്കുകയാണ്. മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിത് തേച്ച് വെക്കുകയാണ് കേട്ടോ. നിനക്ക് തേക്കാനാ? പിന്നെ നമുക്ക് ഇത് മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നല്ലപോലെ ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാൻ. ഫാനിൻ്റെ അടിയിലൊന്നും പോയിരുന്ന് ഉണക്കണ്ടേ, അത് തന്നെ ഉണങ്ങിക്കോളും. ഒരു അരമണിക്കൂർ നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ എന്നിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ആൾക്കാർ കണ്ട് പേടിച്ചു പോവും. അപ്പോൾ ഇത് നല്ലപോലെ ഉണങ്ങിയിട്ട് നമ്മൾ വാഷ് ചെയ്യാം. ഇനി ഞാനിത് കഴുത്തിൽ തേക്കുകയാണ്. നല്ലപോലെ കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ചു. ഇനി ഞാനത് ഉണങ്ങാനായിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തേ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് വാഷ് ചെയ്തത്. അപ്പു അവളെ കൊണ്ട് പറ്റണതൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ബാലവാടി പോയി വന്നിട്ടേ ഉള്ളൂ, അതാണ് കേട്ടോ. അത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകാം. ഇനി ഞാൻ പോയി കഴുകിയിട്ട് വരാം കേട്ടോ. കണ്ടോ എന്ത് വ്യത്യാസമാണ് എൻ്റെ ഫേസിൽ. നോക്കൂ എന്ത് ബ്രൈറ്റനായി എൻ്റെ ഫേസ്. കണ്ടോ നല്ല പോലെ വെളുത്തില്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ട്രിക്ക്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ മുഖത്തെ കുറേ കരിവാളിച്ച് ഇങ്ങനെ കിടക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിടുന്നതിന് മുന്നേ അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും ആ വ്യത്യാസം. ഞാൻ ആദ്യമുള്ള എൻ്റെ ഫേസ് അല്ല ഇപ്പോൾ ഉള്ളത് അല്ലേ. ഇപ്പം നല്ലതായിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഹലോ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വെറുതെ കണ്ട് കളഞ്ഞാൽ പോരാ, നിങ്ങൾ ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ സജഷൻസൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. കാരണം ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് ഇടേണ്ടത്, ഏത് പഴത്തൊലിയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഴത്തൊലി നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് പഴത്തൊലിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉരുളക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങാതെയാണ് നമ്മൾ ഉപയോഗിക്കുക. പച്ച ഉരുളക്കിഴങ്ങാണ്. അതൊരു പകുതിയോ ഒരു കാൽഭാഗം എടുത്തിട്ട് നമ്മൾക്ക് അന്നത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാൽഭാഗം മതി. പിന്നെ 2 ദിവസത്തേക്ക് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സംശയങ്ങളൊക്കെ മാറിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.